ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുകയാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാർട്ട് 2-ൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവരും കേക്ക് ഉണ്ടാക്കുന്നവർക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കുറച്ച് മിസ്റ്റേക്സുകളാണ്, അതിൻ്റെ പരിഹാരങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ടല്ലേ. അതായത് സ്പഞ്ചാണ് കേട്ടോ. സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ആ ഒരു സ്പഞ്ച് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് ശേഷം അതിൽ ഫ്രോസ്റ്റ് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ സ്പഞ്ചാണ് ആ ഒരു കേക്കിൻ്റെ ബേസ് എന്ന് പറയുന്നത് അല്ലേ. കറക്റ്റ് നമ്മൾ ബേസ് എന്ന് തന്നെയാണ് അതിനെ പറയാറുള്ളതും. അപ്പോൾ ആ ഒരു ബേസ് കറക്റ്റ് കിട്ടുകയാണെങ്കിൽ പിന്നെയുള്ളതൊക്കെ ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ബേസ്, അതിലുണ്ടാകുന്ന മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ വിവരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ഒരു പ്രശ്നം നോക്കാം. നമ്മുടെ കേക്ക് ബേക്കായി കഴിയുമ്പോഴേക്കും നടുഭാഗം ഇങ്ങനെ കുഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. അതായത് മിഡിൽ ആദ്യം നന്നായിട്ട് പൊങ്ങി വരും നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ. എന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ കുഴിഞ്ഞു വരുന്ന പോലെ ആവും അല്ലേ. അപ്പോൾ ഇതെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. ഒട്ടുമിക്കവർക്കും കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണിത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആ ഒരു അവനാവട്ടെ അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാവട്ടെ, അത് പ്രീ ഹീറ്റ് ചെയ്തിരിക്കണം. അതായത് നന്നായിട്ട് ചൂടായി കിടക്കുന്ന ആ ഒരു അവനിലേക്കായിരിക്കണം നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കേക്ക് ബാറ്റർ അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതിലാണെങ്കിലും അവനിലോ സ്റ്റൗവിലോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാനേ പാടില്ല. ആദ്യത്തെ ഒരു 20 മുതൽ 25 മിനിറ്റ് എന്ന് പറയുന്നത് ബേക്കിങ്ങിൻ്റെ ഒരു ക്രൂഷ്യൽ ടൈമാണ്. ആ ഒരു ടൈമിൽ ഒരു കാരണവശാലും അവനോ സ്റ്റൗവിൽ പാത്രമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതോ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ഇങ്ങനൊരു കാര്യം സംഭവിക്കാറുണ്ട്. കാരണം അതിങ്ങനെ ബേക്കിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഈ ഒരു എഗ് മിക്സ്ചറില്ലേ, അത് നമ്മൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ ഫ്ലഫി ആയിട്ടൊക്കെ വരും കേട്ടോ. പക്ഷേ ഇതിലേക്ക് നമ്മൾ ആവശ്യമില്ലാതെ ഇതിലേക്ക് എയർ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബേക്ക് ആവുന്ന സമയത്ത് ഇത് നന്നായിട്ട് പൊങ്ങി വരികയും എന്നാൽ അത് ബേക്കായി കഴിയുമ്പോഴേക്കും ആ എയറൊക്കെ പൊട്ടിയിട്ട് ആ ഒരു എയർ ബബിളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പൊട്ടിയതിന് ശേഷം ഇതങ്ങ് താന്ന് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യാൻ പാടില്ല. ആവശ്യത്തിന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻ്റൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് നല്ല ചൂടായിട്ട് കിടക്കുന്നത്, അതായത് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള അവനിലേക്ക് വെക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരിഹാരം കേട്ടോ. കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രോബ്ലമാണ് നമ്മുടെ ഈ ഒരു കേക്ക് അൺഈവനായിട്ട് ബേക്ക് ആവുക. അതായത് ചില ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ പൊങ്ങി വരിക, അവിടെ ഇവിടെ മാത്രം പൊങ്ങി വരികയും ബാക്കി ഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാവാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, അത് നമ്മൾ അരിക്കാതെ ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ ഫ്ലോർ ആവട്ടെ, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 2-3 തവണ ഇങ്ങനെ അരിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മൾ അരിക്കുന്ന സമയത്ത് ഇത് എല്ലാ ഭാഗങ്ങളിലേക്കും, ഈ ഫ്ലോറിൻ്റെ എല്ലാ ഭാഗത്തും ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്തുകയും ഇത് നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻറ്റിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ആ ബാറ്ററിലേക്ക് ആഡ് ചെയ്ത് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുമ്പോഴേക്കും എല്ലാ ഭാഗത്തും ഈവനായിട്ട് എത്തും. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം കേട്ടോ. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അരിക്കാതെ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യുക. അതായത് കുറച്ച് വെയിറ്റ് കൂടുതലായിട്ടും കുറച്ച് ഹാർഡായിട്ടും നമ്മൾ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പാർക്കലിൽ തൊട്ട പോലത്തെ ഒരു ഫീൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കേക്കിലേക്ക് ആഡ് ചെയ്യുന്ന ഈ ഫ്ലോറിൻ്റെയൊക്കെ അളവ് കൂടുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് ഡ്രൈ ഇൻഗ്രീഡിയൻ്റെ അളവ് കൂടുതലായിട്ട് വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. നമുക്ക് ഓരോ കേക്കിനും ഓരോ മെഷർമെൻറ്റ് ഉണ്ടാവും. ആ മെഷർമെൻറ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ ആ ഒരു കേക്ക് ബേക്ക് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ അതിലേക്ക് ചേർക്കുന്ന ഫ്ലോറിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം വരാറുണ്ട്. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ബാറ്റർ ഇല്ലേ, ഈ ബാറ്റർ അധികമായിട്ട് ബീറ്റ് ചെയ്യുക. നമ്മൾ ഓയിലും അതേപോലെ നമ്മളതിലേക്ക് മിൽക്കൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളിത് അധികമായിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിലും കേക്ക് ഭയങ്കരമായിട്ട് ഹാർഡായി പോകാൻ കാരണമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു 2 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ളൊരു കേക്ക് കിട്ടും. ഒരുപാട് നേരം നമ്മളിത് ബീറ്റ് ചെയ്യാതിരിക്കുക, ഓവർ ബീറ്റ്
ചെയ്യാതിരിക്കുക. നമ്മൾ എഗ്ഗ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഓയിലോ മിൽക്കോ ഒക്കെ ആഡ് ചെയ്യുക. അതിനുശേഷം പിന്നെ നമ്മളൊരു സ്പാച്ചില യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് ഫോൾഡ് ആൻഡ് കട്ട് ചെയ്ത് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്ലോറൊക്കെ ഇട്ടതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഷുവറായിട്ടും നല്ല ഹാർഡാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ 2 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്പഞ്ച് കിട്ടും. ഓക്കെ. അടുത്തതായിട്ട് നമ്മുടെ സ്പഞ്ചിനുണ്ടാകുന്ന മറ്റൊരു പ്രോബ്ലമാണ് നമ്മുടെ കേക്ക് ബേക്കായി കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പൊക്കെ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നമ്മൾ കൈവച്ചിങ്ങനെ തൊടുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഷുഗറിൻ്റെ പ്രോബ്ലമാണ് കേട്ടോ. നമ്മൾ പൗഡർ ഷുഗർ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചെറിയ തരികളുള്ളത് അതും ഒരു ബാച്ചായിട്ട് മാത്രം നമ്മളത് ആഡ് ചെയ്യുക, ഘട്ടം ഘട്ടമായിട്ട്. അങ്ങനെ അതായത് ഓരോ തവണ ആഡ് ചെയ്യുമ്പോഴും അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളിത് മൊത്തത്തിൽ ബീറ്റ് ചെയ്തതിന് ശേഷം ഇത് ബേക്ക് ചെയ്യാൻ വെക്കുമ്പോഴേക്കും ഇത് ബേക്കായി ആ ഒരു ചൂട് തട്ടി കുറച്ച് കഴിയുമ്പോഴേക്കും ആയിരിക്കും ഈ ഷുഗർ എല്ലാം മെൽറ്റ് ആവുന്നത്. ഇങ്ങനെ മെൽറ്റ് ആവുമ്പോഴാണ് ഈ ടോപ്പ് ഭാഗം ഇതേപോലെ സ്റ്റിക്കി ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചൂടോടുകൂടി തന്നെ നമ്മളിതിങ്ങനെ റാപ്പ് ചെയ്തൊക്കെ വെച്ചാലും ഈ ഒരു പ്രോബ്ലം വരും കേട്ടോ. പിന്നീട് നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം അതൊന്ന് റാപ്പ് ചെയ്തിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടോ അല്ലെങ്കിൽ ക്ലിങ് ഫിലിം വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യാറില്ലേ, അപ്പോൾ അതിനുശേഷം മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മുടെ സ്പഞ്ചിന് സംഭവിക്കാറുള്ള ഒരു പ്രോബ്ലമാണ് ബേക്കായി കഴിയുമ്പോൾ ടോപ്പൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ക്രാക്കൊക്കെ വീണിട്ടിരിക്കുക. ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ബേക്കിംഗ് പൗഡറിൻ്റെയും ബേക്കിംഗ് സോഡയുടെയൊക്കെ അളവ് കൂടി പോകുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ കേക്കിനും ഓരോ സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ഉണ്ടാവും. ആ ഒരു മെഷർ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ സംഭവിക്കത്തില്ല. നല്ല കറക്റ്റ് ഒരു കേക്കിന് എത്ര ആവശ്യമാണോ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇതൊക്കെ കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മളത് ബേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. ഈ പ്രോബ്ലം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇത് മാത്രമാണ് ഇതിനുള്ളൊരു പരിഹാരം. മെയിനായിട്ട് സംഭവിക്കുന്നത് ഈ കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മുടെ ബിഗിനേഴ്സൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കേട്ടോ. നമ്മുടെ കേക്ക് ബേക്കായി കഴിയുമ്പോഴേക്കും ഈ സൈഡ്സ് ടോപ്പും ഡൗണൊക്കെ ഭയങ്കര ക്രിസ്പി ആയിട്ട് തോന്നുക. നമ്മൾ കേക്ക് കഴിച്ചു നോക്കുകയാണെങ്കിൽ ഭയങ്കര ക്രിസ്പിനെസ് തോന്നും. ആക്ച്വലി നമ്മുടെ കേക്ക് എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിരിക്കണം അല്ലേ സ്പഞ്ച് എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഭയങ്കര ക്രിസ്പി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ അത് കഴിക്കാനൊക്കെ. പക്ഷേ നമുക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്നെസ്സും ഉണ്ടാവില്ല ആ കേക്കിന്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേക്ക് ബാറ്റർ ടിന്നിലേക്ക് ഒഴിക്കുമ്പോഴേക്കും അതിൻ്റെ സൈഡ്സിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് ബട്ടറോ ഓയിലോ ഒക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്യാറില്ലേ, കുറച്ചിങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ബേക്കായി കഴിയുമ്പോഴേക്കും നമുക്ക് ഈസി ആയിട്ട് അത് ഡിമോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മളത് അതിലേക്ക് ഇങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ട ഒരു മെയിൻ കാരണം നമ്മളിപ്പോൾ ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ നമ്മൾ ബട്ടർ പേപ്പർ വെക്കുക. വീണ്ടും നമ്മൾ ബട്ടർ പേപ്പറിൻ്റെ സൈഡ്സും അല്ലെങ്കിൽ ഡൗണൊക്കെ നമ്മൾ വീണ്ടും അതിലേക്ക് ഓയിലോ ബട്ടറോ നമ്മൾ ഗ്രീസ് ചെയ്യാറുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് നമ്മുടെ മൈദ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ വെനിലയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മൈദ, ഇല്ല നമ്മൾ ചോക്ലേറ്റ് കേക്കൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കൊക്കോ പൗഡർ കേട്ടോ, അത് നമ്മുടെ ചോയ്സാണ്. അത് കുറച്ച് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം അത് ബേക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ഈ ഓയിൽ തട്ടിയിട്ട് ഇത് ഫ്രൈ ആവില്ല. ഈ ഹാർഡ് ആവുന്ന ഒരു പ്രശ്നവും പരിഹരിക്കാൻ പറ്റും കേട്ടോ അതിലൂടെ. സൈഡ്സൊക്കെ ഹാർഡ് ആവുന്ന ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരുപാട് ഓയിലൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ബാറ്റർ ഒഴിച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ബാറ്ററൊക്കെ നമ്മൾ എണ്ണയിലേക്ക് ഒഴിച്ചിട്ട് ഓയിലിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴുള്ളൊരു ക്രിസ്പിനെസ് ഇല്ലേ, അതായിരിക്കും ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ക്രിസ്പിനെസ് മാറ്റാൻ പറ്റും. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് കിട്ടും. അതേപോലെ ഹാർഡ് ആവുകയില്ല കേട്ടോ സൈഡ്സൊക്കെ. പിന്നീട് ഒരുപാട് പേരും പറയുന്ന ഒരു പ്രശ്നമാണ് കേക്ക് ബേക്കായി കഴിയുമ്പോഴേക്കും അതിന് ഹൈറ്റ് ഇല്ല, ഒത്തിരി ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്റ്റാൻഡേർഡ് മെഷർമെൻ്റൊക്കെ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഫോളോ ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു കേക്ക് ടിൻ ഉണ്ടാവില്ലേ, അത് വലിയ സൈസ് ആണെങ്കിൽ നമ്മൾ ബാറ്റർ ഒഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണെങ്കിൽ അത് നമ്മൾ എത്ര ബേക്ക് ചെയ്തിട്ടും കാര്യമില്ല, അതിന് ഹൈറ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്, ആ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമ്മൾ കേക്ക് ടിന്നിൻ്റെ ഹാഫ് അല്ലെങ്കിൽ 1/4 ഭാഗം ആയിരിക്കണം. അതായത് 1/4 ഭാഗത്തിൽ കൂടുതലാവാനും പാടില്ല. അതേപോലെ ഹാഫിൽ താഴെയാണ് നിൽക്കുന്നതെങ്കിലും അതിന് ഹൈറ്റ് കിട്ടില്ലല്ലോ. അതിൻ്റെ മാക്സിമം അത് ബേക്ക് ആകുമ്പോഴേക്കും ഒരു ഹൈറ്റ് വരും. അതിൽ കൂടുതൽ തീർച്ചയായിട്ടും പിന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല.
പിന്നെ അതേപോലെ തന്നെ നമ്മളതിൽ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എക്സ്പയറി ഡേറ്റും ഒക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. എക്സ്പയർ ആയിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ ബേക്കിംഗ് ആ ഒരു പ്രോസസ്സ് നടക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ബിഗിനേഴ്സ് കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലംസും അതിൻ്റെ സൊല്യൂഷനുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വിശദീകരിച്ചത്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് മറ്റ് വീഡിയോകളിൽ ചർച്ച ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, യൂസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ബേക്കിങ്ങുമായിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റിലൂടെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാനത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.